ഹലോ എവരിവൺ, ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് K2 4th semester സിവിൽ എഞ്ചിനീയറിംഗിന്റെ CE 206 ഫ്ലൂയിഡ് മെക്കാനിക്സ് 2 മൊഡ്യൂൾ 6 അടുത്തൊരു ടോപ്പിക്കാണ്. സോ മൈ സെൽഫ് അഞ്ജു തുളസി ഫ്രം ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അടൂർ. രണ്ട് മെത്തേഡ്സ് ഓഫ് ഡയമെൻഷണൽ അനാലിസിസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിലെ ഫസ്റ്റ് മെത്തേഡ് റെയ്ലേസ് മെത്തേഡ്. റെയ്ലേസ് മെത്തേഡ് നമ്മൾ പഠിച്ചു, അതിന്റെ പ്രോബ്ലംസ് നമ്മൾ ചെയ്തു. ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സെക്കൻഡ് മെത്തേഡ് ബക്കിംഗ്ഹാംസ് പൈ തിയറം എന്നാണ് മെത്തേഡിന്റെ പേര്. ഓക്കെ, ദ റെയ്ലേസ് മെത്തേഡ് ഓഫ് ഡയമെൻഷണൽ അനാലിസിസ് ബിക്കംസ് മോർ ലബോറിയസ് ഇഫ് ദ വേരിയബിൾസ് ആർ മോർ ദാൻ ദ നമ്പർ ഓഫ് ഫണ്ടമെന്റൽ ഡയമെൻഷൻസ് MLT. സോ ഫണ്ടമെന്റൽ ഡയമെൻഷൻസിനെ കാട്ടിലും വേരിയബിൾസ് കൂടുതലാണെങ്കിൽ റെയ്ലേസ് മെത്തേഡ് നമുക്ക് ഡിഫിക്കൽട്ട് ആണ്. സോ ആ ഡിഫിക്കൽറ്റി ഓവർകം ചെയ്തുകൊണ്ടുവരുന്ന മെത്തേഡ് ആണ് ബക്കിംഗ്ഹാംസ് പൈ തിയറം എന്ന് പറയുന്ന മെത്തേഡ്. ബക്കിംഗ്ഹാംസ് പൈ തിയറം എന്താണ് പറയാൻ നോക്കാം. ഓക്കെ, ദ ഡിഫിക്കൽറ്റി ഈസ് ഓവർകം ബൈ യൂസിംഗ് ബക്കിംഗ്ഹാംസ് പൈ തിയറം, വിച്ച് സ്റ്റേറ്റ്സ് ദാറ്റ് ഇഫ് ദെർ ആർ എൻ വേരിയബിൾസ്, എൻ വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ ഡിപെൻഡന്റ് വേരിയബിൾസും ഇൻഡിപെൻഡന്റ് വേരിയബിൾസും കൂടെയാണ് ഇൻ ഫിസിക്കൽ ഫിനോമിന, ഇഫ് ദീസ് വേരിയബിൾസ് കണ്ടെയ്ൻസ് എം ഫണ്ടമെന്റൽ ഡയമെൻഷൻസ്. സോ ഫണ്ടമെന്റൽ ഡയമെൻഷൻസ് ഏതൊക്കെയാണ്? MLT. ഓക്കെ, ദെൻ ദ വേരിയബിൾസ് ആർ അറേഞ്ച്ഡ് ഇൻ ടു എൻ മൈനസ് എം ഡയമെൻഷൻലെസ് ടേംസ് ആൻഡ് ഈച്ച് ടേം ഈസ് കോൾഡ് പൈ ടേം. സോ ഒരു ഫിസിക്കൽ ഫിനോമിനയിൽ എൻ വേരിയബിൾസ് ഉണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, ഇനി ആ വേരിയബിൾസിന് എം ഫണ്ടമെന്റൽ ഡയമെൻഷൻസ് ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വേരിയബിൾസിനെ എൻ മൈനസ് എം ഡയമെൻഷൻ ടേംസ് ആക്കി നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതിൽ ഓരോ ടേമിനും നമ്മൾ പൈ ടേം എന്നായിരിക്കും പറയുന്നത്. സോ ഈച്ച് ടേം ഈസ് കോൾഡ് പൈ ടേം. Let x1, x2, x3, etc., xn are the variables involved in a physical problem. ഒരു ഫിസിക്കൽ പ്രോബ്ലത്തിൽ ഇൻവോൾവ് ചെയ്യുന്ന വേരിയബിൾസ് ആണ് x1, x2, x3. അതില്ല etc., xn വരെ. ഓക്കെ, അതിലെ x1 എന്ന് പറയുന്നത് ഡിപ്പെൻഡന്റ് വേരിയബിൾ ആണ്, ബാക്കി x2, x3, etc., xn എന്ന് പറയുന്ന ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ആണ്. എന്ന് പറഞ്ഞാൽ ഈ ഇതൊക്കെ x2, x3, xn എന്ന് പറയുന്ന ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ആണ്. ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ആരെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? x1 ആണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. സോ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും എന്ന് പറഞ്ഞാൽ x1 എന്ന് പറയുന്നത് ഡിപ്പെൻഡ് വേരിയബിൾ ആണ്. സോ x1 ഈസ് എ ഫംഗ്ഷൻ ഓഫ് x2, x3, etc., xn എന്ന് നമുക്ക് എഴുതാൻ പറ്റും. സോ നമ്മൾ മാത്തമാറ്റിക്കൽ അത് എഴുതുമ്പോൾ x1 ആണ് നമ്മൾ ഡിപ്പെൻഡ് വേരിയബിൾ. സോ x1 ഈക്വൽ ഫംഗ്ഷൻ ഓഫ് f ഓഫ് x2, x3, etc., xn. സോ ഇക്വേഷൻ നമ്പർ 1. നമുക്ക് ഈ ഇക്വേഷനെ വേറെ എങ്ങനെയായിട്ട് എഴുതാൻ പറ്റും? f1 ഓഫ് x1, x2, x3, etc., xn ഈക്വൽ 0 എന്ന് നമുക്ക് ഈ ഇക്വേഷനെ എഴുതാൻ പറ്റും, വിച്ച് ഇസ് ഇക്വേഷൻ നമ്പർ 2. സോ ഇതാണ്, ഇതൊരു ഡയമെൻഷണലി ഹോമോജീനിയസ് ഇക്വേഷൻ ആണ്. ഓക്കെ, ഇതില് എൻ വേരിയബിൾസ് ആണ് ഉള്ളത്. ആൻഡ് ഇഫ് ദർ ആർ എം ഫണ്ടമെന്റൽ ഡയമെൻഷൻസ്, ഫണ്ടമെന്റൽ ഡയമെൻഷൻസ് എം ആണെങ്കിൽ, എം നമ്പർ ഓഫ് ഫണ്ടമെന്റൽ ഡയമെൻഷൻസ് ആണെങ്കിൽ ബക്കിംഗ്ഹാംസ് പൈ തിയറം അനുസരിച്ച് നമുക്ക് എഴുതാം f(π1, π2, etc., πn-m) = 0 എന്ന് എഴുതാം. സോ വിച്ച് ഇസ് ഇക്വേഷൻ നമ്പർ 3. സോ ഇത് ഡയമെൻഷണലി ഹോമോജീനിയസ് ഇക്വേഷൻ ആണ്. എൻ വേരിയബിൾസും എം ഫണ്ടമെന്റൽ ഡയമെൻഷൻസും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബക്കിംഗ്ഹാംസ് പൈ തിയറം അനുസരിച്ച് നമുക്ക് എങ്ങനെ എഴുതാം? f(π1, π2, etc., πn-m) = 0, വിച്ച് ഇസ് ഇക്വേഷൻ നമ്പർ 3. ഇതിലെ ഓരോ പൈ ടേംസും ഡയമെൻഷൻലെസ് ആണ്. ആൻഡ് ഓൾസോ ഈച്ച് പൈ ടേംസ് കണ്ടെയ്ൻസ് m+1 വേരിയബിൾസ്. ഓക്കെ, ഓരോ പൈ ടേമിന് m+1 വേരിയബിൾ. എന്ന് പറഞ്ഞാൽ m 3 ആണെങ്കിൽ 3+1 4 വേരിയബിൾസ് ആയിരിക്കും ഓരോ പൈയിലുള്ളത്. π1, π2, π3 അതിൽ ഓരോ പൈയിലും ഉള്ളത് അത്രയും വേരിയബിൾസ് ആയിരിക്കും. ഓക്കെ, സോ എം എന്താണ്? നമ്പർ ഓഫ് ഫണ്ടമെന്റൽ ഡയമെൻഷൻ. സോ ഇതിനാണ് നമ്മൾ റിപ്പീറ്റിംഗ് വേരിയബിൾസ് എന്ന് പറയുന്നത്. സോ നമ്മൾ നേരത്തെ എടുത്ത എക്സാമ്പിൾ വെച്ച് നോക്കുവാണെങ്കിൽ x2, x3, x4 ആണ് റിപ്പീറ്റിംഗ് വേരിയബിൾസ് എന്ന് പറയുന്നത്. ആൻഡ് ഫണ്ടമെന്റൽ ഡൈമെൻഷൻസ് എം എന്ന് പറഞ്ഞാൽ MLT. എത്രണ്ണം ഉണ്ട്? MLT 3 അല്ലേ. സോ നമുക്ക് ഓരോ പൈ ടേംസ് എങ്ങനെ എഴുതാം? m+1 വേരിയബിൾസ് ആണ് നമുക്ക് ആയിട്ട് എഴുതാന്നാ പറഞ്ഞേക്കുന്നത്. സോ m+1 എന്ന് പറഞ്ഞാൽ 4 വേരിയബിൾസ് ആയിട്ട് അല്ലേ. സോ ഈ പൈ ടേം ഈസ് റിട്ടൺ ആസ് π1 ഈക്വൽ x2, x3, x4 ആണ് നമ്മൾ റിപ്പീറ്റിംഗ് വേരിയബിൾ. സോ x2 raised to a1 × x3 raised to b1 × x4 raised to c1 × x1.
okay. അതുപോലെ പൈ ടു ചെയ്യാം, എക്സെട്ര തൊട്ട് പൈ എൻ മൈനസ് എം വരെ. ഓക്കെ, ഇതിനെ നമ്മൾ ഇക്വേഷൻ നമ്പർ 4 ആയിട്ട് എഴുതും. സോ ഇതിലെ ഓരോ ഇക്വേഷൻ നമുക്ക് പ്രിൻസിപ്പിൾ ഓഫ് ഡൈമെൻഷണൽ ഹോമോജിനിറ്റി വെച്ച് സോൾവ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് എ വൺ ബി വൺ സി വൺ എ ടു ബി ടു സി ടു ഇതിന്റെ ഒക്കെ വാല്യൂസ് നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് എ വൺ ബി വൺ സി വൺ എ ടു ബി ടു സി ടു അങ്ങനെ വാല്യൂസ് നമുക്ക് കിട്ടുമല്ലോ. ഇപ്പം ഫസ്റ്റ് കേസ് എടുക്കുകയാണെങ്കിൽ എ വൺ ബി വൺ സി വണ്ണിന്റെ വാല്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ ആ വാല്യൂസ് നമുക്ക് ഏതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ഇക്വേഷൻ നമ്പർ 4 നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമുക്ക് പൈ വൺ പൈ ടു എക്സെട്ര പൈ എൻ മൈനസ് എം വരെയുള്ള വാല്യൂസ് നമുക്ക് കിട്ടും. പൈ വൺ പൈ ടു പൈ എൻ മൈനസ് വൺ വരെയുള്ള വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് നമ്മുടെ ഇക്വേഷൻ നമ്പർ 3 ഇല്ലേ, ഇതാണ് നമ്മുടെ ഇക്വേഷൻ നമ്പർ 3. ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യും? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും ആ കിട്ടിയ വാല്യൂസ്. സോ ദ ഫൈനൽ ഇക്വേഷൻ ഓഫ് ദ ഫിസിക്കൽ പ്രോബ്ലം ഇസ് ഒബ്ടെയ്ൻഡ് ബൈ എക്സ്പ്രസിംഗ് ആസ് വൺ ഓഫ് ദി പൈ ടേംസ് ആസ് എ ഫംഗ്ഷൻ ഓഫ് അതർ പൈ ടേംസ് എന്ന് പറഞ്ഞാൽ പൈ വൺ ഈക്വൽ മറ്റ് പൈ ടേംസിന്റെ ഫംഗ്ഷൻ ആയിട്ട് നമ്മൾ എഴുതുകയാണ്. സോ പൈ വൺ ഈക്വൽ ഫൈ ഓഫ് പൈ ടു പൈ ത്രീ എക്സെട്ര പൈ എൻ മൈനസ് വൺ ഓർ പൈ ടു ഈക്വൽ ഫൈ ഓഫ് പൈ വൺ പൈ ത്രീ എക്സെട്ര പൈ എൻ മൈനസ് വൺ അങ്ങനെയൊക്കെ. സോ പ്രോബ്ലം ചെയ്യുമ്പോൾ കൂടുതൽ മനസ്സിലാവും, എക്സാമ്പിൾ വെച്ച് പ്രോബ്ലം ചെയ്യാം, അപ്പം കൂടുതൽ മനസ്സിലാവും. സോ നെക്സ്റ്റ് വീഡിയോയിൽ ബക്കിംഗ്ഹാംസ് പൈ തിയറത്തിന് നമുക്കൊരു പ്രോബ്ലം ചെയ്യാം, ഒരു എക്സാമ്പിൾ വെച്ച് നമുക്ക് പ്രോബ്ലം ചെയ്യാം. സോ താങ്ക് യു.